ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ചേസിങ് മൈ ഡ്രീംസ്. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ചുമയ്ക്കും കഫക്കെട്ടിനൊക്കെ നല്ല ഇഫക്റ്റീവായിട്ടുള്ള ഹോം റെമഡിയാണ്. അപ്പോൾ 2 റെമഡീസ് കാണിക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാറുള്ള റെമഡീസാണ്. നല്ല ഇഫക്റ്റീവാണ്. പെട്ടെന്ന് തന്നെ ചുമയും ഒക്കെ മാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മളുടെ സാധാരണ വീട്ടിലുണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് തന്നെ ആവശ്യമുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണൂ. എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്ത് നമുക്കധികം പുറത്തിറങ്ങാൻ പറ്റാത്ത സമയത്തൊക്കെ നല്ല ഇഫക്റ്റീവായിട്ടുള്ള ഹോം റെമഡി തന്നെ ആയിരിക്കും ഇത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. കീപ് വാച്ചിങ്. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ റെമഡി നോക്കാം. ഇവിടെ ഒരു 5-10 ചുവന്നുള്ളി നല്ല ക്ലീൻ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കൽക്കണ്ടം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇത് രണ്ടും കൂടി മാറ്റാം. ഇനി മുതിർന്നവരാണെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ തന്നെ നമുക്ക് ഇത് രണ്ടും കൂടി ഒരു സ്പൂൺ വായിലിട്ടതിന് ശേഷം നന്നായിട്ട് ചവച്ച് കഴിക്കാവുന്നതാണ്. പക്ഷേ കുട്ടികൾക്ക് അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് അതിൻ്റെ നീരൊന്ന് ഊറി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. ഇതുപോലെ തന്നെ കുറച്ച് സമയം എടുത്തു വെച്ചാൽ മതി. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം അതിൻ്റെ നീരൊക്കെ ഇതുപോലെ ഊറി വരും. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് ഊറി വന്നിട്ടുണ്ട്. ഈ ഒരു നീര് 2 നേരം വെച്ച് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവരുടെ ചുമ നന്നായിട്ട് മാറിക്കിട്ടും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുതിർന്നവരാണെങ്കിൽ ചുവന്നുള്ളി കൽക്കണ്ടം കൂടി ചതച്ച ആ ഒരു സ്റ്റേജിൽ തന്നെ നമുക്ക് കഴിക്കാം. ഇനി കുട്ടികളാണെങ്കിൽ മാത്രം നീരെടുത്തിട്ട് കഴിക്കാം കേട്ടോ. നല്ല ഇഫക്റ്റീവാണ്, ചെയ്ത് നോക്കിക്കോളൂ. സൂപ്പറാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ചുമ മാറിക്കിട്ടും. ഇനി നമുക്ക് സെക്കൻഡ് റെമഡി നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് കുറച്ച് നല്ല ജീരകം എടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ഏകദേശം ഒരു 2 ടീസ്പൂണോളം എടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഡ്രൈ ജിഞ്ചർ വേണം, അതായത് ചുക്ക്. ഇത് 2 പീസ് ചുക്ക് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ ജിഞ്ചർ പൗഡറായിട്ട് വരും. അത് 2 ടീസ്പൂൺ ആയാലും എടുത്താൽ മതി. ഇനി നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് എടുക്കാം. അപ്പോൾ ജീരകവും ചുക്കും ഒരേ അളവാണ് എടുക്കേണ്ടത്. കുരുമുളക് അതിൻ്റെ പകുതിയാണ് എടുക്കേണ്ടത്. ഈ 3 ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ ഇത് 3ഉം കൂടി നമുക്കൊന്ന് ചൂടാക്കി പൊടിച്ചാലും മതി. ഇനി പറയാൻ പോകുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഓപ്ഷണൽ ആണ് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് തിപ്പലിയാണ്. ഇത് 2-3 പീസ് മാത്രം ചേർത്താൽ മതി, അധികം ആവരുത് കേട്ടോ. ഇത് നല്ല ഔഷധ ഗുണമുള്ള സംഭവമാണ് തിപ്പലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. നമ്മളുടെ മരുന്ന് പീടികയിലൊക്കെ ഈസിലി അവൈലബിൾ ആണ്. UAE കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. നാട്ടിലാണെങ്കിൽ ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഇടാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓപ്ഷണൽ ആണ്. ഇത് ശരിക്കും ചുമയ്ക്കൊക്കെ നല്ല ആശ്വാസം കിട്ടുന്ന സംഭവമാണ്. ഇതിട്ടാൽ നല്ലതാണെന്ന് മാത്രം. അപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല. അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് 1 ടീസ്പൂൺ കരിഞ്ജീരകമാണ്. അത് എല്ലായിടത്തും കിട്ടുന്ന സംഭവമാണ് കേട്ടോ. നമ്മൾ UAEയിലായാലും നാട്ടിലായാലും കിട്ടുന്ന സംഭവമാണ് കരിഞ്ജീരകം. അപ്പോൾ ഇതും ഓപ്ഷണലാണ്, പക്ഷേ ഇടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം കരിഞ്ജീരകം എല്ലാത്തിൻ്റെയും ഒരു മരുന്നാണെന്നാണ് പറയുക. അപ്പോൾ നമ്മൾക്ക് പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ഇമ്മ്യൂണിറ്റിയൊക്കെ കൂടുതൽ വേണ്ട സമയമാണ്. അപ്പോൾ ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ് നമ്മളുടെ കരിഞ്ജീരകം. അതുകൊണ്ടാണ് ഇതൊരു ടീസ്പൂൺ ഇട്ടത്. ഇനി നമ്മൾക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഇതൊന്ന് ചൂടാക്കണം. ഒരുപാടിട്ട് റോസ്റ്റ് ചെയ്യൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ നമ്മൾ ഈ ഡ്രൈ ജിഞ്ചർ പൗഡറാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ചൂടാക്കേണ്ട ആവശ്യമില്ല. പൊടിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മൾ അത് മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. ഒന്ന് പൗഡറാക്കിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് 2-3 ടീസ്പൂൺ പനങ്കൽക്കണ്ടം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സാധാരണ കൽക്കണ്ടായാലും ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. ഇപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് അധികം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പൊടിച്ചെടുത്താൽ മതി. എത്രയാണ് അളവെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് സൂക്ഷിക്കാം. ഇത് കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ടീസ്പൂൺ പൊടി എടുക്കുക, അതിലേക്ക് കുറച്ച് തേൻ കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ചുമ മാറിക്കിട്ടും. അത് ചുമ മാറുന്നത് വരെ കഴിക്കുക, 2 നേരം കഴിക്കുക.
ഈ പൗഡർ നല്ല ഇഫക്റ്റീവാണ്, നിങ്ങൾക്കത് യൂസ് ചെയ്യുമ്പോൾ മനസ്സിലാകും. പിന്നെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം, കാരണം നമ്മൾ വേറൊരു ഇൻഗ്രീഡിയൻസും പാർശ്വഫലമുള്ള ഇൻഗ്രീഡിയൻസും ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഫുള്ളി നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുട്ടികൾക്ക് കൊടുക്കണ്ട കേട്ടോ, കാരണം നല്ല എരിവുണ്ടാവും. ഈ പെപ്പറൊക്കെ നമ്മൾ ആഡ് ചെയ്തല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല എരിവുണ്ടാവും കുട്ടികൾക്ക്. ഇപ്പോൾ എരിവ് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മുതിർന്നവർക്കാണെങ്കിൽ ധൈര്യമായിട്ട് കഴിക്കാം. പിന്നെ കുട്ടികൾക്ക് ഫസ്റ്റത്തെ ആ ഒരു റെമഡി നല്ലതാണ്. എൻ്റെ മക്കൾക്കൊക്കെ ഞാൻ ട്രൈ ചെയ്യാറുള്ളതാണ്. നല്ല പെട്ടെന്ന് തന്നെ ചുമ മാറുന്ന ഒരു റെമഡിയാണ് കേട്ടോ ഫസ്റ്റ് നമ്മൾ കാണിച്ചത് ഉള്ളിനീരിൻ്റെ. അപ്പോൾ എല്ലാവരും തന്നെ 2 റെമഡീസും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. എന്തായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു സമയത്ത് ഷെയർ ചെയ്തതും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ.